ക്വാറന്റൈനിൽ കഴിയുന്നവരോട് ഉപ്പളയിലെ സന്നദ്ധ സംഘടനകൾ കാണിക്കുന്ന കരുതൽ മാതൃകയാകുന്നു. വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് ഇവർ ഓരോ ദിവസവും നിരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചു നൽകുന്നത്. വീടിനും നാടിനും കരുതലേകാൻ വിദേശ രാജ്യങ്ങളിലും ഇതര സംസ്ഥാനങ്ങളിലും അഹോരാത്രം അധ്വാനിക്കവെ മഹാമാരിയുടെ പ്രത്യേക സാഹചര്യത്തിൽ മടങ്ങി വരേണ്ടി വന്നവരെ കരുതലോടെ കാത്തു നിർത്തുകയാണ് ഉപ്പളയിലെയും പരിസര പ്രദേശങ്ങളിലെയും സന്നദ്ധ സംഘടനകൾ. ക്വാറന്റൈൻ കേന്ദ്രങ്ങളിൽ കഴിയുന്നവരെ സ്വന്തം വീട്ടുകാരായി കണ്ടാണ് ഇവരുടെ പ്രവർത്തനം. അറിഞ്ഞും ചോദിച്ചും മുടങ്ങാതെ ഇവർ അവർക്കായി സഹായമെത്തിക്കുന്നു. ഇതിൽ പ്രധാനപ്പെട്ടൊരു സേവനം ബപ്പായി തൊട്ടിയിലെ BFCയുടേതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വിഭവസമൃദ്ധമായ ഭക്ഷണമുണ്ടാക്കിയാണ് ഇവർ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നത്. പ്രതിരോധശേഷി കൂട്ടാനുതകുന്ന പോഷകമൂല്യമുള്ള ഭക്ഷണമാണ് ഓരോ ദിവസവും നൽകുന്നത്. മറ്റുള്ളവരിൽ നിന്നും സഹായങ്ങളൊന്നും സ്വീകരിക്കാതെ സ്വന്തം നിലയിലാണ് ഉപ്പളയിലെ ഓരോ സംഘടനകളും സഹായം എത്തിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. BFCക്ക് പുറമെ ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റ്, രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ, മുസ്ലിം യുവജനവേദി ബന്ദിയോട്, സിറ്റിസൺ ഉപ്പള, സോഷ്യൽ വെൽഫെയർ ഉപ്പള ഗേറ്റ്, ഫാസ്ക് ഉപ്പള ഗേറ്റ്, അലീഫ് സ്റ്റാർ മുസോഡി, എസ് എൻ ഷാഫി നഗർ എന്നീ ക്ലബ്ബുകളും സംഘടനകളുമെല്ലാം സദാസമയവും സേവനവുമായി കർമ്മവീഥിയിൽ നിറഞ്ഞു നിൽക്കുന്നു. ക്വാറന്റൈൻ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത്തരം സംഘടനകളുടെ സഹായം തങ്ങൾക്ക് വലിയ പിന്തുണയായി മാറുന്നുണ്ടെന്ന് മംഗൽപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഷാഹുൽ ഹമീദ് പറഞ്ഞു. ഒരുപാട് ആൾക്കാർ ക്വാറന്റൈൻ സെന്ററിൽ കഴിയുന്നവർക്ക് പഞ്ചായത്തും അതുപോലെ തന്നെ നിരവധി സന്നദ്ധ സംഘടനകളും വളരെ നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ നൽകി വരികയാണ്. കഴിഞ്ഞ 5 ദിവസമായി ബപ്പായി തൊട്ടിയിലെ BFC ബപ്പായി തൊട്ടി ക്ലബ്ബ് വളരെ നല്ല പോഷക ഗുണമുള്ള വിഭവസമൃദ്ധമായ സദ്യയാണ് എല്ലാ ദിവസങ്ങളിലും അവർ ചെയ്ത് കൊടുത്തത്. അതിനുള്ള പഞ്ചായത്തിൻ്റെ നന്ദിയും കടപ്പാടും അവർക്ക് അറിയിക്കുകയാണ്. ഭക്ഷണം എത്തിക്കുന്നതിൽ മാത്രമല്ല, ക്വാറന്റൈൻ കേന്ദ്രത്തിലേക്ക് ആവശ്യമായ എല്ലാ സഹായവും ഈ സംഘടനകൾ നൽകുന്നുണ്ട്. ലോക്ക്ഡൗൺ കാലം 2.5 മാസം പിന്നിടുന്ന ഈ വേളയിലും നാടിന് താങ്ങും തണലുമേകുന്ന ഇവരുടെ പ്രവർത്തനം എല്ലാവരുടെയും അഭിനന്ദനം പിടിച്ചുപറ്റുകയാണ്. ന്യൂസ് ബ്യൂറോ ഉപ്പള.